അല്ല, എന്തിനാ ഇവിടെ വരാൻ പറഞ്ഞത്? ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് വർക്ക്ഷോപ്പിൽ തന്നെ ഇഷ്ടം പോലെ പണിയുണ്ട്. അതിനിടയ്ക്ക് പാർക്കിൽ വാ, ബീച്ചിൽ വാ, കോളേജ് കാന്റീനിൽ വാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജീവിതം മുട്ടിപ്പോ. പിന്നിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതും ഭയങ്കര ബോറ. പൊതുവേ ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ പെടാൻ ആഗ്രഹിക്കുന്ന ആളല്ല. അവിടെ വന്നാൽ എനിക്ക് സംസാരിക്കാൻ ഒരു സ്വാതന്ത്ര്യമില്ല. ഓഹോ, അപ്പോ സംസാരിക്കുന്നതിന് വേണ്ടിയാണോ നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് 3 ലിറ്റർ പെട്രോളും കത്തിച്ച് ഇവിടെ വരെ വന്നത്? ശരി, സംസാരിക്കാം. എനിക്കിഷ്ടമാണ്. അത് ശരി. അപ്പോൾ എന്നെ ഇഷ്ടമാണല്ലേ, എന്നാ പിന്നെ നമുക്ക് കൈയോട് കൈ ചേർത്ത്, മെയ്യോട് മെയ് ചേർന്ന് ഒരു യുഗ്മ ഗാനം അങ്ങ് കാച്ചാൽ. ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. ഓഹോ, അപ്പോൾ കാര്യമായിട്ടാണ് പറഞ്ഞത്. എന്നാ പിന്നെ എപ്പോ അതങ്ങ് നടത്താം? നടത്താമെന്നോ? എന്തോന്ന് നടത്താമെന്ന്? കല്യാണം. ഒരാണ് ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയന്തരമായി നടക്കേണ്ടത് കല്യാണം. അല്ലാതെ പ്രേമലേഖനം എഴുതാനോ പിന്നെ മുറുകെ പോയിരുന്ന് സ്വപ്നം കാണാനോ നാട്ടുകാരുടെ ഒക്കെ കണ്ണുവിട്ട് ചൂരു കിട്ടാനോ ഒന്നും എനിക്ക് നേരവും ഇല്ല. അതൊട്ടും എനിക്ക് ഇഷ്ടമല്ല. പറയണം, എപ്പോ നടത്താം? അത് വീട്ടിൽ ഒന്ന് മമ്മിയോട് പറഞ്ഞാ മതി. അതങ്ങ് വള്ളി പറയണ്ട. ഞങ്ങളുടെയൊക്കെ തറവാട്ടിൽ ഇത്തരം കാര്യങ്ങൾ ആണുങ്ങൾ ആണുങ്ങളോട് മാത്രമേ പറയാറുള്ളൂ. പെണ്ണുങ്ങൾക്ക് അവിടെ യാതൊരു സ്ഥാനവും. ഞാൻ വേണമെങ്കിൽ തന്റെ അച്ഛനുമായിട്ട് സംസാരിക്കാം. അമ്മയോ? എന്നാ രാവിലെ വന്നാ മതി. രാവിലെ മമ്മി അമ്പലത്തിലായിരിക്കും. അയ്യോ, നമ്മുടെ റോഡ് കാണാൻ.